സ്വാശ്രയ കോളേജുകൾക്ക് സ്വതന്ത്ര ഓംബുഡ്സ്മാനെ നിയമിക്കും. പാമ്പാടി സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. 155 സ്വാശ്രയ കോളേജുകളും വിദഗ്ധർ പരിശോധിക്കും. ജില്ലാ ജഡ്ജിയുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കും ഓംബുഡ്സ്മാൻ. വിവരങ്ങൾ ശ്രീജ നൽകും. ശ്രീജ, വിശദ വിവരങ്ങൾ. അരുൺ, പാമ്പാടി നെഹ്റു കോളേജ് ഉൾപ്പെടെയുള്ള സ്വാശ്രയ കോളേജുകളിൽ വിദ്യാർത്ഥി പീഡനം വർദ്ധിക്കുന്നു. ആ രീതിയിൽ വ്യാപകമായി പരാതികൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സാങ്കേതിക സർവകലാശാല ഓംബുഡ്സ്മാനെ നിയമിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പ്രശ്നം, പ്രധാനമായും സ്വാശ്രയ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ പ്രശ്നം പഠിക്കുവാൻ വേണ്ടിയാണ് ഈ ഓംബുഡ്സ്മാനെ നിയോഗിക്കുന്നത്. ജില്ലാ ജഡ്ജിയുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനെയാകും ഓംബുഡ്സ്മാനായി നിയമിക്കുക. വിദ്യാർത്ഥികളുടെ പരാതികളും നിർദ്ദേശങ്ങളും ഈ വിദഗ്ധ സമിതി പരിശോധിക്കുന്നതായിരിക്കും. പ്രധാനമായും സംസ്ഥാനത്തെ 155 എഞ്ചിനീയറിംഗ് കോളേജുകളിലും സാങ്കേതിക സർവകലാശാല അധികൃതരുടെ മേൽനോട്ടത്തിലുള്ള ഈ സമിതി പരിശോധന നടത്തുന്നതായിരിക്കും. തുടർന്ന് ഓരോ കോളേജുകളെക്കുറിച്ചും അതിന്റേതായ പ്രത്യേക റിപ്പോർട്ടും തയ്യാറാക്കും. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാകും ഇനി മുതൽ കോളേജിന്റെ അഫിലിയേഷൻ പോലും സർവകലാശാല പുതുക്കി നൽകുക. ഏതായാലും വ്യാപകമായി പരാതികൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ലഭിച്ച പശ്ചാത്തലത്തിലാണ് സാങ്കേതിക സർവകലാശാല ഈ രീതിയിൽ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അരുൺ, ശ്രീജയാണ് വിവരങ്ങൾ നൽകിയത്.